പ്രിയമുള്ളവരെ നമസ്കാരം. വിറ്റി സഫാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ചെല്ലാനത്തെ ഫിഷിങ്ങിന് പോകുന്നൊരു വീഡിയോ ആണ്. ചെല്ലാനം ഹാർബറിലാണ് ഫിഷിങ്ങിന് പോണത്. അപ്പോൾ നമ്മുടെ രതീഷുണ്ട്, രതീഷിൻ്റെ 2 സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ 4 പേരും കൂടിയാണ് പോകുന്നത്. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഫോർട്ട് കൊച്ചി പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉയർത്താവുന്നതും താത്താവുന്നതുമായ പാലമായിരുന്നു. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല, ഇപ്പോൾ താന്ന് മാത്രമേ കിടക്കുള്ളൂ. അങ്ങനെ ചെല്ലാനത്തെത്തി. ചെല്ലാനത്തിൽ ധാരാളം മീൻപിടുത്ത ബോട്ടുകളുണ്ട്. അവർ കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോരുത്തർ വലയൊക്കെ ശരിയാക്കി കടലിലേക്കുള്ള യാത്രയിൽ ആണ്. കുറച്ച് പേര് കടലിലുണ്ട്, അവർ ഫിഷിങ്ങിനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കതിരാൻ പിടുത്താണെന്ന്, കതിരാൻ ചാകരയെന്ന് പറയാം. ഇവിടെ ഒരു 2 പേർക്ക് തെരണ്ടി കിട്ടി. അവരത് വലിച്ച് കയറ്റിയതേ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ചെല്ലാനത്ത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഫിഷിങ്ങിന് പോകാമെന്നാണ് എല്ലാവർക്കും അറിയാം. ആരും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ലോക്ക്ഡൗണിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് അവിടെ ഒത്തിരി ധാരാളം ആൾക്കാർ ഫിഷിങ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ചേട്ടന്മാർ ഹുക്ക് റിമൂവ് ചെയ്യുകയാണ്. ചെറിയ തെരണ്ടി ആട്ടോ, അത്ര വലുതല്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടൊരു കാഴ്ച ഇതാണ്. തെരണ്ടി പിടിച്ചെടുക്കുന്നതാണ് കണ്ടത്. പിടിച്ചദ്ദേഹം കരയിലേക്ക് ഇട്ടപ്പോഴാണ് നമ്മുടെ വീഡിയോയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അത് അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ വേറെ ആർക്കും അങ്ങനെ തെരണ്ടി കിട്ടിയില്ല. അത് ഒരു കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പ്. രതീഷ് ഹുക്കൊക്കെ റെഡിയാക്കുവാണ്. പല്ലും നഖവും ഉപയോഗിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ ഹുക്കൊക്കെ മുറുക്കിക്കൊണ്ടിരിക്കണം. ചെമ്മീൻ കുറച്ച് മേടിച്ചായിരുന്നു. 1 കിലോ ചെമ്മീൻ മേടിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ തെരണ്ടി പിടിച്ച 2 എണ്ണന്മാരാണ് ഈ നിൽക്കുന്നത്. ഒരു ചെറിയ ബോക്സൊക്കെ ആയിട്ട് വന്ന് അതിനകത്ത് പിടിച്ചിരിക്കുന്ന മീനുകളെ ഇടും. ഇതൊരു ചേട്ടൻ പോകണമുണ്ട്. അത് ഈ ബോട്ടുകാരുടെ കയ്യിലുള്ളൊരു സംഭവം. അത് രതീഷ് റെഡിയായിട്ടോ. ചെമ്മീനൊക്കെ കോർത്തു. ഇനി അതിനങ്ങ് ഇട്ടാൽ മതി. എന്തായാലും ഒരു മീനങ്ങ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് അടിച്ച കതിരാനത്. പിന്നെ ഞങ്ങൾ കതിരാൻ്റെ വേട്ടയെന്ന് പറയാം. കാരണം ഇഷ്ടം പോലെ കതിരാൻ കിട്ടി. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഞങ്ങൾ 11 മണി കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ 5 കിലോ അടുത്ത് മീനുകളെ ഞങ്ങൾക്ക് കിട്ടി. 5 കിലോ അല്ലെന്ന് എനിക്ക് തോന്നുന്നു, അതിൽ കൂടുതൽ മീനുകളെ കിട്ടി. പിന്നെ കതിരാനുണ്ട്, കുട്ടനുണ്ട്. അതുപോലെ കൂന്തൽ കിട്ടി. കൂന്തൽ പക്ഷേ മിസ്സായിപ്പോയി. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കരിങ്കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് പോയി ഇത് തിരമാലയൊക്കെ അടിക്കുമ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ ട്രാക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കരിങ്കല്ലിൻ്റെ ഇടയ്ക്ക് പോയി കിട്ടും. അപ്പോൾ പലപ്പോഴും നഷ്ടപ്പെട്ടു. കുറച്ച് അധികം വെയിറ്റുകളൊക്കെ ആയിട്ടാണ് ചെല്ലാനത്ത് പോകേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഈ കരിങ്കല്ലിൻ്റെ ഇടയിൽ പോകാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. ഞങ്ങൾ ഒരു ബ്ലേഡൊക്കെ കരുതിയിരുന്നു, കട്ട് ചെയ്ത് ഇട്ട്. കതിരാൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കതിരാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള മീനുകളൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. ഒരു ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരു 10-50 പേരോളം ചൂണ്ടയിടാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത്ര അധികം ആളുകൾ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്. എന്തായാലും ഗംഭീരമായി സംഭവം, പൊളി. കതിരാൻ കണ്ടോ? ഇത് കതിരാൻ തന്നെ. ചെല്ലാനത്ത് ഇത്തിരി ശ്രദ്ധിച്ച് നിൽക്കേണ്ട ഒരു സ്ഥലം കേട്ടോ. ഞാൻ പറയുന്നത് അവിടെ പോകുന്ന ആളുകൾ ഒക്കെ വളരെ കെയറായിട്ട് നിൽക്കണം. കാരണം പാറയുടെ അങ്ങോട്ട് ഓർക്കാപ്പുറത്തൊക്കെ വലിയ തിരമാലകൾ അടിച്ചു കയറും. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക് തന്നെ വലിയ തിരമാല അടിച്ചു കയറിയ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ എടുത്ത മീനുകളൊക്കെ അതും കൊണ്ട് നമ്മൾ കവറിലിട്ടതൊക്കെ ആയിട്ട് കടലിലേക്ക് പോകേണ്ട ഒരു അത്ര വലിയ തിരമാലകൾ അടിച്ചു കയറുന്നു. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വളരെ കെയറായിട്ട് നിൽക്കേണ്ടതാണ്. പിന്നെ ഒരു കാരണവശാൽ ആ താഴത്തേക്കൊന്നും ഇറങ്ങരുത്, തെന്നി താഴ്ത്തു പോകും. അതുപോലത്തെ സാഹചര്യമുണ്ട്. കതിരാൻ ഇഷ്ടംപോലെ കതിരാൻ കിട്ടി. ഞങ്ങൾക്ക് ഏകദേശം ഒരു 6 കിലോയോളം കതിരാൻ കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഈ ഒരു
ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു 10-11 മണി കഴിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. 3 മണിയായപ്പോൾ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു പോന്നു. വേറെ അത്യാവശ്യമൊക്കെ ഉണ്ട്, ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ കതിരാൻ പിടിക്കാനുള്ള യാത്ര ശരിക്കും ഒരു പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ഇത് വളരെ പ്ലാൻ ചെയ്തൊന്നുമല്ല. ഞാൻ കടയിരിക്കുന്ന സമയത്താണ് ഇവർ വന്നത്. അങ്ങനെ ഒരു സഡൻ ആയിട്ട് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. എന്തായാലും വന്നത് നഷ്ടമില്ല കേട്ടോ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പുഴയിലൊക്കെ മീനടിക്കൽ ഇത്തിരി കുറവാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പടപടപടാന്നും പറഞ്ഞ് മീൻ കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ വന്നത് എന്തായാലും ഒരു നഷ്ടമില്ലാത്ത വരവായിപ്പോയി. 6-7 കിലോ 8 കിലോ ഇങ്ങനെ 8 കിലോ അടുത്തുണ്ടെന്ന് തോന്നുന്നു സംഭവം കിട്ടിയായിരുന്നു. ഞാൻ രസകരമായി വന്നത്. ചെല്ലാനത്തേക്ക് ഫിഷിങ്ങിന് പോകുന്ന ആംഗ്ലേഴ്സ് ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും കയ്യിലൊരു തൊപ്പി എന്തെങ്കിലും കരുതണം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കയ്യിൽ 2 കുട കരുതിയിരുന്നു, എങ്കിലും തൊപ്പി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്ന കുറേ മാറ്റം വരും. അപ്പോൾ അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്നാലും ഞങ്ങളുടെ വരവ് മെച്ചമായിരുന്നു. പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു സഹകരണം ഉണ്ടാകണം. കൂടുതൽ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചെല്ലാനത്തെ വരവ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നഷ്ടമില്ല. ഏകദേശം 7-8 കിലോയ്ക്ക് അടുത്തുള്ള മീനുകൾ കിട്ടി. ഞങ്ങൾക്ക് 4 പേർക്കും ലാവിഷായിട്ട് കറി വയ്ക്കാനുള്ള മീൻ കിട്ടി. നമ്മളതൊരു രസകരമായി ചെയ്തു തീർക്കാനും പറ്റി. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ കണ്ട മുഴുവൻ ആളുകൾക്കും സ്നേഹവും നന്ദി അറിയിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാകണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.